എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ എന്ന് പറയാൻ പറ്റില്ല, 2 ദിവസമായി ഇപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് വരുന്നു. അപ്പോൾ 2 ദിവസം മുമ്പ് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വെണ്ണക്കണ്ണനെ വരയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചുവപ്പ് ഷെയ്ഡിങ് അടുത്ത എപ്പിസോഡിൽ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ചുവപ്പ് ഷെയ്ഡിങ്, അത് കൂടാണ്ട് ബാലൻസ്, കറുപ്പ് എഴുതുന്നത് വരെയുള്ള, അതായത് കറുപ്പ് വരയ്ക്കുന്ന വരെയുള്ള എല്ലാ ഭാഗങ്ങളും ഇന്ന് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടന്നാലോ. ഇതാണ് നമ്മൾ വരച്ച് നിർത്തിയ ഇപ്പോഴത്തെ അവസ്ഥ. ഇതിൽ നമ്മൾ ഈ കാണുന്ന ആഭരണങ്ങളൊക്കെ ഇല്ലേ, ഇങ്ങനെ കാണുന്ന ആഭരണങ്ങൾ, പിന്നെ അതേമാതിരി മാല, വള, ഓടക്കുഴൽ, ഇതൊക്കെയാണ് ഇന്ന് ഷെയ്ഡ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഷെയ്ഡ് ചെയ്യുന്നത് കാണിച്ചു തരാം. എങ്ങനെ ഷെയ്ഡ് വെച്ചാൽ നമ്മളിതാ ഈ രണ്ട് സൈഡിൽ നമ്മൾ ലൈൻസ് ഇട്ടിട്ടാണ് നമ്മൾ ഷെയ്ഡ് ചെയ്യുക. ലൈൻസ് നമ്മൾ കനം കുറച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടാണ് ഷെയ്ഡ് ചെയ്യുന്നത്. ഇതേമാതിരി ലൈൻസ് നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് ഇങ്ങനെ കനം കുറച്ച് കൊണ്ടുവരും. അങ്ങനെ ലൈൻസ് കനം കുറച്ച് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ചെയ്യുന്ന വർക്ക് മുഴുവൻ. റെഡ് ഷെയ്ഡിങ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ റെഡ് എല്ലായിടത്തും വേണ്ടിടത്തെല്ലാം ഷെയ്ഡ് ചെയ്ത് വന്നു കഴിഞ്ഞു. നമ്മളെ ആഭരണങ്ങൾ, അതേമാതിരി താഴെയുള്ള വെണ്ണപ്പാത്രം എല്ലാം നമ്മൾ ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത് ഷെയ്ഡ് ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ റെഡ് കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പോൾ റെഡിൽ കുറച്ച് ഗ്രീൻ ചേർത്തിട്ട് നമ്മൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഈ ഹെയർ ഉണ്ടല്ലോ, ഹെയർ നമ്മൾ കളർ ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ബ്ലൂ ഒന്നുകൂടി ഷെയ്ഡ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഗ്രീൻ ഷെയ്ഡ് ചെയ്തിട്ട് ബ്ലാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ഫിനിഷ് ആവും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മളെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമ്മളുടെ ഹെയറിന് കളർ കൊടുത്തു. അതേമാതിരി ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയും വർക്ക് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ട, കൃഷ്ണനെ ഒന്നുകൂടി ഡാർക്ക് ആക്കി എടുക്കണം. പിന്നെ അതേമാതിരി കണ്ണ് വരയ്ക്കണം, പിന്നെ ബ്ലാക്ക് എഴുതണം. ഇത്രയും വർക്ക് ഇനി ബാലൻസ് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത്, കൃഷ്ണനെ ഒന്ന് ബ്ലാക്ക് ആക്കാം. ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ, അപ്പോൾ ഈ മേലെ കാണുന്നതുണ്ട്, കളർ ഉണങ്ങി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലാക്ക് വരയ്ക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃഷ്ണനെ ഒന്ന് ബ്ലൂ ഷെയ്ഡ് ഒന്നുകൂടി ഡാർക്ക് ചെയ്തതിന് ശേഷം ബ്ലാക്ക് വരയ്ക്കും. അപ്പോൾ നമ്മളെ വർക്ക് കഴിയും. ബ്ലൂ ഷെയ്ഡ് കൊടുത്ത് ഒന്നുകൂടി ഡാർക്കാക്കി. ഇനി നമ്മൾ ബ്ലാക്ക് കൊടുക്കലാണ് ലാസ്റ്റ് പണി. ബ്ലാക്ക് ഇത്തിരി ടഫ് പണിയാണ്, അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് വെച്ചത്. പിന്നെ മ്യൂറൽ പെയിൻറ്റിങ്ങിൽ എപ്പോഴും ബ്ലാക്ക് യൂസ് ചെയ്യുക ലാസ്റ്റാണ്. ഇനി അടുത്ത് ബ്ലാക്ക് മാത്രമാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് എന്ന് കാണാം. ബ്ലാക്ക് ഷെയ്ഡ് കഴിഞ്ഞിട്ടുള്ള രൂപമാണ് ഈ കാണുന്നത്. അപ്പോൾ ബ്ലാക്കിന്റെ എല്ലാ വർക്കും കഴിഞ്ഞു. എല്ലാവരും കണ്ടുല്ലോ. അപ്പോൾ ഇന്ന് നമ്മളുടെ വർക്ക് മുഴുവൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണനെ വരച്ച് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അതായത് കൃഷ്ണന്റെ ഫുൾ വർക്ക് നമ്മൾ കഴിച്ചു. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇതേമാതിരി നമ്മൾ കൃഷ്ണനെ വരയ്ക്കുക. നമ്മളെ ചാനലിൽ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വരും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണുവാൻ വേണ്ടിയിട്ട് എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ
എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.